ഹായ് ഗൈസ്, നിങ്ങൾക്കെല്ലാവർക്കും ഇംഗ്ലീഷ് മീഡിയസിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ ഇംഗ്ലീഷ് വൊക്കാബുലറിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതും എസ്പെഷ്യലി സ്പൈസസിനെ കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം കോണ്ടിമെൻറ്റ്സ് എന്നറിയപ്പെടുന്ന സ്പൈസസ് അല്ലേ, സുഗന്ധ ദ്രവ്യങ്ങൾ. അപ്പോൾ ഈ സുഗന്ധവ്യഞ്ജനങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ. അപ്പോൾ ഏറ്റവും കണ്ടുവന്ന ഒരു ടെമ്പറാമെൻ്റാണ് ഒരുപാട് ആളുകൾക്ക്, നമുക്ക് നല്ല അറിവുള്ളവരും ഇതിൽ വളരെ ഡീപ്പായിട്ട് നോളജ് ഉള്ളവർക്കും ചിലപ്പോൾ സാധാരണ ചില സുഗന്ധദ്രവ്യങ്ങളുടെ പേര് കിട്ടണമെന്നില്ല. അതുപോലെ ഒരുപാട് വീട്ടമ്മമാർ, അതുപോലെ ഈ കുക്കറി ഷോളൊക്കെ ചെയ്യുന്ന ആളുകൾ, അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സഹോദരിമാർക്കും ഉപയോഗപ്പെടണം എന്നുള്ളൊരു രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ഒന്ന് ഡീപ്പായിട്ട് നോക്കി ആ നല്ല രീതിയിൽ തന്നെ കറക്റ്റ് ഉച്ചാരണം ഇമ്പാർട്ട് ചെയ്യാനുള്ള ഒരു ശ്രമം നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഒരു മനസ്സറിഞ്ഞുള്ള ഒരു എൻകറേജ്മെൻറ്റ്, ഒരു സപ്പോർട്ട് അത് നമുക്കുണ്ടാവണം. അതുകൊണ്ട് പുതിയതായിട്ട് കാണുന്നവർ ഉറപ്പായും നമ്മളുടെ ചാനലെ സബ്സ്ക്രൈബ് ചെയ്യുക, പരിചയമുള്ളവിടുത്ത് മാക്സിമം ഷെയർ ചെയ്യണം. നമ്മളുടെ ഈ ഒരു സംരംഭത്തെ നിങ്ങളൊരു വിജയമാക്കി മാറ്റണം. അപ്പോൾ ഇതേ കണക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാനുള്ളൊരു പ്ലാനുണ്ട്. അപ്പോൾ ഈ സ്പൈസസിൻ്റെ അതേ കണക്ക് ഹെർബ്സ് അല്ലേ, നമ്മൾ പറയത്തില്ലേ നമ്മൾ അത്യാവശ്യമുള്ള ചില ഔഷധ ചെടികളുടെ പേരുകൾ, ഇങ്ങനെ നമുക്ക് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ച് ഫ്രൂട്ട്സിൻ്റെ പേരുകൾ കറക്റ്റായിട്ടുള്ള, അപ്പോൾ അങ്ങനെയുള്ള ഉച്ചാരണമടക്കം അടങ്ങുന്ന കുറച്ച് വീഡിയോസിൻ്റെ സെഗ്മെൻറ്റ്സ് ഉണ്ടാവും. പിന്നെ പല ഫീൽഡുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വൊക്കാബുലറി, അപ്പോൾ അത് നിങ്ങൾ ഉറപ്പായും നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പൂർണ്ണമായിട്ടുള്ളൊരു പിന്തുണ നമുക്കുണ്ടാവണം. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമ്മളുടെ ടോപ്പിക്കിലോട്ട് കടക്കാം. അല്ലേ, സ്പൈസസ് നേരത്തെ പറഞ്ഞ കണക്ക് സുഗന്ധദ്രവ്യങ്ങൾ, സുഗന്ധ വ്യഞ്ജനങ്ങൾക്കാണ് സ്പൈസസ് അല്ലെങ്കിൽ കോണ്ടിമെൻറ്റ്സ് എന്ന് പറയുന്നത്, കോണ്ടിമെൻറ്റ്സ്. അപ്പോൾ നമുക്ക് അതിൽ ആദ്യമായിട്ട് വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് കാർഡമം. കാർഡമം, പക്ഷേ രണ്ടാമത്തത് ചിലപ്പോൾ എല്ലാവർക്കും സുപരിചിതമായിരിക്കത്തില്ല. കാർഡമം എന്നും പറയാം, കാർഡമൻ എന്നും പറയാം. ഇപ്പോൾ ഞാൻ ഇതിനു വേണ്ടി കുറേ പല ഓൺലൈൻ വഴി ഡിക്ഷണറികളൊക്കെ സെർച്ച് ചെയ്തപ്പോഴത്തേക്കുമാണ് കേംബ്രിഡ്ജിൻ്റെ അതിൽ ഞാൻ കണ്ടു കാർഡമൻ. ഞാനും കാർഡമം എന്നുള്ളതാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. അപ്പോൾ എനിക്കൊരു പുതിയ അറിവായിരുന്നു കാർഡമൻ എന്ന് ഉപയോഗിക്കുക. അപ്പോൾ കാർഡമം അല്ലെങ്കിൽ കാർഡമൻ, അത് ഏതിനാണ് പറയുന്നത്? നമ്മൾ ഏലക്കായ്ക്കാണ് പറയുന്നത് അല്ലേ. നമ്മൾ ഏലക്കായ്ക്കാണ് കാർഡമം അല്ലെങ്കിൽ കാർഡമൻ. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ അതിൽ നിന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ ഏലക്കായ എടുത്തു കഴിഞ്ഞാൽ ഏലക്കായുടെ ആ പോട്, നമ്മൾ പറയത്തില്ലേ സീഡ് എപ്പോഴും വിത്ത് കാണുന്നതിനകത്താണ് ഈ പോടാണ്, പോടിനകത്താണ് അല്ലേ, പി ഒ ഡി അല്ലേ. വിത്തിനെ കവർ ചെയ്തുള്ള ആ കേസിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഔട്ടർ കവറിങ്ങിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, പോടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, അതിൻ്റെ അകത്താണ് കൊച്ചു വെച്ച് നമുക്കറിയാവുന്ന അല്ലേ സുഗന്ധം കൂടുതലുള്ള സാധനം. അപ്പോൾ നമ്മൾ ഇതിനെ എന്ത് ചെയ്യും, പൗഡറാക്കും അല്ലേ, പൗഡേർഡ് ഫോമിൽ നമുക്കാക്കും. എന്നിട്ട് നമ്മൾ ആഡ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇതിനെ കീറിയിട്ട് ഇട്ടിട്ട് ആവശ്യം കഴിഞ്ഞിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ പോഡ്സിനെ നമ്മൾ റിമൂവ് ചെയ്യുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അതാണ് പോഡ്, അതിൻ്റെ ഔട്ടർ കവറിങ്, അകത്തുള്ളത് സീഡ്സ്. മനസ്സിലായില്ല, അതേ കണക്ക് ഗ്രൗണ്ട് ചെയ്തെന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ അതിനാണ് പറയുന്നത് ഗ്രൗണ്ട് കാർഡമം എന്ന് പറഞ്ഞാൽ എന്താണ്, പൗഡേർഡ് കാർഡമം അല്ലേ, കാർഡമം എൻ പൗഡേർഡ് ഫോം, അതിനാണ് ഗ്രൗണ്ട് എന്ന് പറയും, GROUND, ഗ്രൗണ്ട് കാർഡമം അല്ലെങ്കിൽ ഗ്രൗണ്ട് പെപ്പർ, ഏത് പറഞ്ഞാലും ആ പൊടിച്ചു വരുന്നതിനാണ് ഗ്രൗണ്ട് എന്ന് പറയുന്നത്, പൗഡേർഡ് എന്നാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക, ഏലത്തിനാണ് കാർഡമം, കാർഡമൻ. ഇനി നെക്സ്റ്റ് വേണം നമ്മൾ പോകുന്നത് മസ്റ്റാർഡ് എന്നാണ് നമ്മൾ എഴുതുന്നത്, മസ്റ്റേർഡ് അല്ലെ നമ്മൾ പറയുമ്പോൾ, മസ്റ്റേർഡ്, മസ്റ്റാർഡ് എന്ന് പറയേണ്ട മസ്റ്റേർഡ് സീഡ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഏതിനാണ് നമ്മൾ പറയുന്നത്, നമ്മൾ ഏതിനാണ് മസ്റ്റേർഡ് സീഡ്സ് എന്ന് പറയുന്നത്, കടുകിനാണ് അല്ലേ, കടുക്. നമ്മളെപ്പോഴും ഒന്നല്ലേ വറുത്തൊക്കെ ചേർക്കാനും അതിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഏത്, കടുക്. ഇപ്പോൾ ഈ കടുകിൻ്റെ തന്നെ അത് വെച്ചൊരു പ്രയോഗമുണ്ട്, നമ്മളതൊന്ന് ജസ്റ്റ് അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. നമ്മളൊരാളിനെ കുറിച്ച് പറയുമ്പോൾ സംബഡി അല്ലെങ്കിൽ സംവൺ ഈസ് ആസ് കീൻ ആസ് മസ്റ്റേർഡ്. ആസ് കീൻ ആസ് മസ്റ്റേർഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഈസ് വെരി എന്തൂസിയാസ്റ്റിക് അബൌട്ട് എവറിഥിങ്, എല്ലാത്തിലും ഏത് കാര്യത്തിനും ഊർജ്ജസ്വലനായിട്ട് വളരെ താല്പര്യത്തോടു കൂടി അല്ലെ ഇറങ്ങുന്ന ഒരു വ്യക്തിക്കാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സംബഡി ഈസ് ആസ് കീൻ ആസ് മസ്റ്റേർഡ്. കാര്യം എന്താണെന്ന് നമുക്കറിയാം അല്ലേ, എണ്ണയിൽ കിടന്ന് ഇതിങ്ങനെ റോസ്റ്റ് ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാറുണ്ട്, ഇതിങ്ങനെ സ്പ്ലട്ടർ ചെയ്യും അല്ലേ, പൊട്ടിത്തെറിച്ച് ഇങ്ങനെ ആവും. അപ്പോൾ അതേ കണക്കല്ല വിരിവിരിപ്പോട് കൂടി നിൽക്കുന്ന ആളെന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഏത് പറയുന്നത്, കീൻ ആസ് മസ്റ്റേർഡ്. പിന്നെ ഈ മസ്റ്റേർഡ് തന്നെ പ്രിപ്പേർഡ് മസ്റ്റേർഡ് എന്ന് പറഞ്ഞൊരു ഒരു കാര്യമുണ്ട്, ഒരു കോണ്ടിമെൻറ്റാണ് ഈ പറയുന്ന പ്രിപ്പേർഡ് മസ്റ്റേർഡ് എന്ന് പറയും. ആളുകൾ വിദേശത്തൊക്കെ ഒരുപാട് ചെയ്യും, കാര്യം അവരെന്ത് ചെയ്യും, ഈ മസ്റ്റേർഡ് കടുകിനെ എന്ത് ചെയ്യും, കടുക് അതുപോലെ തന്നെ വാട്ടർ വെള്ളം, അതുപോലെ വിനീഗർ വിനാഗിരി, പിന്നെ ചില ലിക്വിഡ്സൊക്കെ ചേർത്ത് ഇതിനെ ഒരു കുഴമ്പ് പരുവത്തിലാക്കും. അതവർ യൂസ് ചെയ്യാറുണ്ട് ഈ പറയുന്ന ഒരു സ്പൈസിൻ്റെ
ഒരു യൂസ് അതാണ്. ആ രീതിയിൽ അവർ ഒരു ക്രീം ആക്കി അവർ ഉപയോഗിക്കുന്നുണ്ട്. ഒരു യെല്ലോ ക്രീമാണ് അപ്പോൾ കിട്ടുന്നത്. അതിനാണ് നമ്മൾ പ്രിപ്പയർഡ് മസ്റ്റർഡ് എന്ന് പറയാറുണ്ട്. നിറഞ്ഞിരിക്കാനായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇത് തന്നെ പല കളറിലുണ്ട്. വൈറ്റ് പറയുന്നുണ്ട്, യെല്ലോ ഉണ്ട്, ബ്രൗൺ ഉണ്ട്, പിന്നെ നമ്മളുടെ ഇന്ത്യൻ മസ്റ്റർഡ് അല്ലെങ്കിൽ റെഡ് മസ്റ്റർഡ് എന്ന് പറയുന്ന നമുക്ക് ഇവിടെ കിട്ടുന്ന സാധനം അല്ലെ, ബ്ലാക്കും അതുപോലെ ഇളം ചുവപ്പിൻ്റെ ഇറന്നുള്ള പല കളറിലത് അവൈലബിളാണ്. ഇനി അടുത്തത് ക്യൂമിൻ. ക്യൂമിൻ സീഡ്സ് നമുക്കറിയാലോ, ക്യൂമിൻ. ഇപ്പോൾ സി യു എം ഐ എന്ന ക്യുമിൻ എന്നല്ല, ക്യൂമിൻ. ദി ക്യൂ ക്യൂമിൻ. അതിന് നമ്മൾ ചിലപ്പോൾ അത് എത്രത്തോളം ആക്യുറേറ്റ് ആണെന്നുണ്ടെങ്കിൽ, ഞാൻ ചിലതിൽ ഒന്ന് രണ്ട് ഡിക്ഷണറിയിൽ ഞാൻ അത് കണ്ടു, ഓൺലൈനിൽ സെർച്ച് ചെയ്തപ്പോൾ ജീര എന്നും പറയുന്നുണ്ടല്ലേ, നമുക്കത് ഉണ്ട്. ഇപ്പോൾ രാമൻ എന്ന് പറയുന്നതിന് നമ്മൾ രാമ എന്നാക്കാറുണ്ടല്ലേ. അപ്പോൾ അതേ കണക്ക് ക്യൂമിന് ജീരകം എന്നുള്ളതിന് നമ്മൾ എന്ത് പറയുന്നു, ജീര അല്ലേ. ഇപ്പോൾ ജീരകത്തിനാണ്. അപ്പോൾ ക്യൂമിനാണ് കറക്റ്റ്. ഇത് കുഴപ്പമില്ല, വേണമെങ്കിൽ യൂസ് ചെയ്യാം. ജീര എന്ന് പറയും നമ്മൾ, ജീര റൈസ് എന്നൊക്കെ തന്നെ പ്രിപ്പറേഷനൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ക്യൂമിൻ, അപ്പോൾ ആ ക്യൂമിൻ തന്നെ ഇനി പല കാറ്റഗറിയിൽ വരുന്നുണ്ട്. അതിലൊന്നാണ് വൈൽഡ് ക്യൂമിൻ. പേര് കണക്ക് തന്നെ, കാട്ടുജീരകം അല്ലേ. അതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, വൈൽഡ് ക്യൂമിൻ. വൈൽഡ് ക്യൂമിൻ എന്ന് പറയുമ്പോഴത്തേക്കും കാട്ടുജീരകം. അതുപോലെ ഇനി അടുത്തതാണ് നമ്മൾ പറയുന്നത്, ബ്ലാക്ക് ക്യൂമിൻ ഓർ ബ്ലാക്ക് സീഡ്, ബ്ലാക്ക് കാരവേ, നൈജല്ല സീഡ്സ് എന്നൊക്കെ പല പേരിൽ അറിയപ്പെടാറുണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പോൾ വളരെ പ്രാധാന്യം മീഡിയയിലൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. നമ്മൾ ഏതാണെന്നത് പറയാൻ പറ്റുമോ, കരിഞ്ചീരകം അല്ലേ. പറയത്തില്ലേ, മരണമല്ലാതെ എല്ലാത്തിനും ഒരു പരിഹാരമാണ് കരിഞ്ചീരകം എന്നൊക്കെ പറഞ്ഞ് പരസ്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. അത്രയ്ക്ക് ഭയങ്കര ഹേർബൽ വാല്യൂ ഉള്ളൊരു സാധനമാണ്. അപ്പോൾ ആ കരിഞ്ചീരകത്തിന് പറയുന്നതാണ് ബ്ലാക്ക് സീഡ് എന്നും ഈ പറഞ്ഞുള്ള ബ്ലാക്ക് കാരവേ എന്നൊക്കെ നമ്മൾ പറയുന്നത് ഏതിനാണ്, ഈ കരിഞ്ചീരകത്തിനാണ് പറയുന്നത്. പിന്നെ നമുക്കറിയാവുന്ന വേറൊരു നമ്മളെ പ്രധാനപ്പെട്ട ആളുണ്ട്, നമ്മൾ പറയും പെരിഞ്ചീരകം എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ, പെരിഞ്ചീരകം. അപ്പോൾ ആ പെരിഞ്ചീരകത്തിന് പറയുന്നതാണ് വൈറ്റ് ക്യൂമിൻ, സ്വീറ്റ് ക്യൂമിൻ, ആനി സീഡ്, പിന്നെന്താണ് ഫെനൽ സീഡ്സ്. ആനി സീഡ്, ഫെനൽ സീഡ്സ്, ഈ പറയുന്ന കണക്കുള്ള വൈറ്റ് ക്യൂമിൻ, സ്വീറ്റ് ക്യൂമിൻ, ഇതൊക്കെ ഏതിന് പറയുന്നതാണ്, നമ്മൾ പെരിഞ്ചീരകത്തിന് പറയുന്നതാണ്. പിന്നെ ഈ കാരവേ എന്ന് പറയുന്നതും ഈ ഒരു കാറ്റഗറിക്ക് പറയാമെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ ചിലവരത് ശീമ ജീരകം, ഞാൻ ഒരുപാട് അതിനു വേണ്ടിയൊക്കെ ഇങ്ങനെ ഒരുപാട് ടൈമുകളെന്ന് നോക്കിയതാണ്. അപ്പോൾ ശീമ ജീരകം എന്നുള്ള രീതിയിൽ ചിലർ പറയുന്നുണ്ട് കാരവേ. അപ്പോൾ ആ ശീമ ജീരകം എന്ന് പറയുന്നതാണ് ഇതാണെന്നാണ് ഒരു വിശ്വാസം. അപ്പോൾ അതും വേണമെങ്കിൽ കാരവേ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ഉപയോഗിക്കാം. ബ്ലാക്ക് കാരവേ ആകുമ്പോഴത്തേക്കും കരിഞ്ചീരകമാകുന്നു. അപ്പോൾ ഇത് മനസ്സിലാക്കുക, ക്യൂമിൻ തന്നെ മെയിനായിട്ടും രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. അതാണെന്ന് വ്യക്തതയ്ക്ക് വേണ്ടി പറഞ്ഞത്. ഇനി അടുത്തത് നമ്മൾ നോക്കുന്നതാണ് സിനമൺ. സിനമൺ നമ്മൾ അല്ലെങ്കിൽ പട്ട, കറുവപ്പട്ട എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ. പട്ട നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ചിലവർ വെള്ളത്തിനൊക്കെ, വെള്ളത്തിലൊക്കെ ഇട്ട് കുടിക്കാറുണ്ട്. അത് ഭയങ്കര മെഡിസിനൽ പ്രോപ്പർട്ടീസൊക്കെ ഉള്ള കാര്യമാണ്. അപ്പോൾ സിനമൺ, അപ്പോൾ സിനമണിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളിവിടെ എഴുതിയിരിക്കുന്നതാണ് റോൾ ഓഫ് സിനമൺ. അതെങ്ങനെയാണ് വരുന്നത്, റോളായിട്ടാണ് അല്ലേ, അല്ലെങ്കിൽ എന്താ പറയുന്നത് സ്റ്റിക്ക് ഓഫ് സിനമൺ എന്ന് പറയാം അല്ലേ. സ്റ്റിക്ക് ഓഫ് സിനമൺ അല്ലെങ്കിൽ റോൾ ഓഫ് സിനമൺ എന്നാണ് പറയുന്നത്. കാര്യം അത് നിങ്ങൾക്ക് വരുന്ന അറിയാം, കൊച്ച് അല്ലേ, ഒരു പുകയിലെ കുറ്റിയണൊക്കെ കയ്യിലെ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ റോൾ എന്ന് പറയാം, റോൾ ഓഫ് സിനമൺ ഓർ സ്റ്റിക്ക് ഓഫ് സിനമൺ. അപ്പോൾ ഇനി നമുക്ക് അടുത്തതിലോട്ട് നമുക്ക് നോക്കാം. ഇത് നമുക്ക് എങ്ങനെ പറയാം, അസഫീറ്റിഡ അല്ലെങ്കിൽ ആസഫെറ്റിഡ. അസഫീറ്റിഡ, ആസഫെറ്റിഡ രണ്ട് ടൈപ്പിൽ ഉച്ചരിക്കാം. കാര്യം ഇത് ബ്രിട്ടീഷ് പ്രൊനൗൺസിയേഷനാണ്. എൻ്റെ സ്പെല്ലിങ്ങിലും വ്യത്യാസമുണ്ട്. ഇവിടെ എഫ് ഒ ഇ ഉണ്ട്, ഇവിടെ എഫ് ഇ എ ഉള്ളൂ. അപ്പോൾ അസഫീറ്റിഡ, ആസഫെറ്റിഡ. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് പറയുന്ന ഏതിനു വേണ്ടിയാണ് നമ്മൾ പറയുന്നത്, അസഫീറ്റിഡ അല്ലെങ്കിൽ ആസഫെറ്റിഡ എന്ന് പറയുന്നത് കായം അല്ലെങ്കിൽ പെരുങ്കായം നമ്മൾ പറയുന്ന കായത്തിനാണ് നമ്മൾ ഈ പറഞ്ഞ വാക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിലൊരു വ്യത്യാസം വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. അമേരിക്കൻ സ്പെല്ലിങ് രണ്ടാമത്താണ് അമേരിക്കൻ സ്പെല്ലിങ്. അത് ഇതിൽ കൂടെ നമുക്ക് സ്പെല്ല് ചെയ്യാൻ എളുപ്പമാണ്. കാര്യം അവർ എങ്ങനെയാണോ ഉച്ചരിക്കുന്നത് അതേ കണക്കാണ് എഴുതുന്നത്. കൺഫ്യൂഷൻ കുറവാണ്. അതിനുള്ള ബ്രിട്ടീഷ് ഇംഗ്ലീഷിലാണെങ്കിൽ ആവശ്യമില്ലാത്ത പദങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ടാണ്. പക്ഷേ ആ ഉച്ചാരണത്തിൽ ചെറിയ വ്യത്യാസമുണ്ട്, അത് മനസ്സിലായിക്കോണം. പിന്നെ രണ്ടാമതുള്ള ഞാൻ നമുക്കിപ്പോൾ അമേരിക്കൻ സ്പെല്ലിങ് എല്ലാം ഇതിൽ കൂടെ നോക്കി അറിയാം. കള എന്നൊക്കെ പറയുമ്പോൾ നമ്മളങ്ങനെയല്ലേ, സി ഒ എൽ ഒ യു ആർ. ആ യു ആർ ഉള്ളതിൻ്റെ യുവിൻ്റെ ആവശ്യമോടെ വരുന്നില്ല. അപ്പോൾ അവരതിന് അവോയ്ഡ് ചെയ്തുകൊണ്ട് സി ഒ എൽ ഒ ആർ. ഒ യു ഉള്ളിടത്തെല്ലാം അവർ ഏതാക്കുന്നുള്ളൂ, ആ യുവിന് അവോയ്ഡ് ചെയ്ത് ഒ എ മാത്രമേ കൊടുക്കുന്നുള്ളൂ, കള്ള. അതേ കണക്ക് ഒരുപാട് വാക്കുകളുണ്ട്. അപ്പോൾ അതേ കണക്കൊരു മോഡിഫിക്കേഷൻ നമുക്ക് ഇവിടെയും കാണാം. എഫ് ഒ ഇ കളഞ്ഞിട്ട് അവർ ഫെറ്റിഡ ആക്കി, മനസ്സിലായി, ആസഫെറ്റിഡ. ഇവിടെ അസഫീറ്റിഡ. ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത്, അപ്പോൾ നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ എന്ത് പറയും, എ പിഞ്ച് ഓഫ് അല്ലേ, എ പിഞ്ച് ഓഫ്
അസഫീറ്റിഡ അല്ലെങ്കിൽ അസഫെറ്റിഡ. ഒരു പിഞ്ച് എന്താണ്? ഒരു നുള്ള്. അല്ലെ നമ്മൾ പറയും കറിയിലൊക്കെ എന്ത് ചെയ്യാറുണ്ട്? സാമ്പാറിലൊക്കെ നമ്മൾ ഒരുപാട് തട്ടാറില്ല അല്ലേ? ഒരു പിഞ്ച് മതി, അല്ലെങ്കിൽ ടീസ്പൂൺ ഫുൾ ഓഫ് എന്നൊക്കെ നമ്മൾ രീതിയിൽ പറയാവുന്നതാണ്. അപ്പോൾ അതാണ് ഒരു പിഞ്ച്, ഒരു അല്പം ചേർക്കുന്നതിനാണ് അല്ലേ. അല്ലെങ്കിൽ എ ഡാഷ് ഓഫ് സംതിങ് എന്ന് പറയും, എ ഡാഷ് ഡി എ എസ് എച്ച്, എന്തെങ്കിലും ഒന്ന് അല്പം എന്ത് ചെയ്യുന്നു, എ സ്മോൾ ക്വാളിറ്റി ഓഫ് സംതിങ് എന്നുള്ളതാണ് നമ്മൾ ആഡ് ചെയ്യും, അല്ലെ എ ഡാഷ് ഓഫ് സംതിങ് എന്ന അങ്ങനെ പ്രയോഗമുണ്ട്. അപ്പോൾ അതാണ് ഇത് മനസ്സിലായില്ല കായത്തിനുള്ളത്. ഇനി നമ്മൾ നെക്സ്റ്റ് പോകുന്നത് ഫെനുഗ്രീക് സീഡ്സ് അല്ലേ. ഫെനുഗ്രീക്ക് എന്താണ്? ഫെനുഗ്രീക് സീഡ്സ് എന്ന് പറയുന്നത് നമ്മൾ ഉലുവയ്ക്കാണ് നമ്മൾ എന്ന് പറയുന്നത്. ഫെനുഗ്രീക് സീഡ്സ് എന്ന് നമ്മൾ പറയുന്നത് ഫെനുഗ്രീക്ക് എന്ന് പറഞ്ഞാൽ ഉലുവയ്ക്കാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതിൻ്റെ ഒരു കാര്യമാണ്. ഫെനുഗ്രീക് സീഡ്സ് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ചിലവരൊക്കെ അത് വളരെ അല്ലേ വളരെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു സാധനമാണ്. അപ്പോൾ ആളുകൾ എന്ത് ചെയ്യുന്നു, ഇതിൽ നിന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടൊക്കെ എന്തായിരിക്കും പൗഡേർഡ് ഫോമിൽ വെച്ചേക്കും അല്ലേ. എന്നിട്ട് നമ്മൾ കറികളിലൊക്കെ എന്ത് ചെയ്യാറുണ്ട്? ആഡ് ചെയ്യാറുണ്ട് അല്ലേ. ടേസ്റ്റിനോടൊപ്പം തന്നെ ഭയങ്കരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനവും കൂടിയാണ് ഫെനുഗ്രീക് സീഡ്സ്. പിന്നെ അടുത്ത് നമ്മൾ പറയുന്നത് എന്താണ്? നട്ട്മെക് അല്ലേ. നമ്മൾ ഏതിനാണ് നട്ട്മെക് എന്ന് പറയുന്നത്? ജാതിക്ക അല്ലേ. ആ ജാതി ബലത്തിനാണ് നമ്മൾ എന്ന് പറഞ്ഞാൽ നട്ട്മെക്. നട്ട്മെക് ഇതും കൂടുതൽ എന്ത് ചെയ്യാണ്? പൗഡേർഡ് ഫോമിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതാണ് എൻ്റെ പ്രത്യേകം. നട്ട്മെക്ക് ആ ജാതി ഫലം അല്ലെങ്കിൽ ജാതിക്കായ്ക്കാണ് നട്ട്മെക് എന്ന് പറയുന്നത്. അത് നമ്മൾ ഉണങ്ങിയതിന് ശേഷം അതിനെന്താണ് പൗഡേർഡ് ആയിട്ടുള്ള ഗ്രൗണ്ട് ഫോമിൽ കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ചിലർ എന്ത് ചെയ്യുമ്പോൾ അതിൻ്റെ മേളിൽ നിന്ന് ഇത്തിരി ഇങ്ങനെ സ്ക്രേപ്പ് ചെയ്തൊക്കെ അത് ചിലതിലൊക്കെ ഈ പുഡിങ് ഇതിലൊക്കെ അവർ ആഡ് ചെയ്യാറുണ്ട് ഫ്ലേവറിന് വേണ്ടി. അപ്പോൾ ഇതോടുകൂടി നമ്മളുടെ സ്പൈസസിൻ്റെ ഇന്നത്തെ ആദ്യത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യണേ. കാര്യം നിങ്ങൾക്ക് ഒരുപാട് ലെങ്തി ആക്കാതിരിക്കാൻ നോക്കുകയാണ്. പറയുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എക്സാക്റ്റ് പ്രൊനൗൺസിയേഷനും കൂടെ തന്നുകൊണ്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് ഇനി എപ്പിസോഡ്സ് വരും. സ്പൈസസിന് ശേഷമായാലും ഹെർബ്സ് അല്ലേ നമ്മൾ പറയത്തില്ല, ഔഷധ സസ്യങ്ങൾ നമ്മൾ മുറ്റത്ത് കാണപ്പെടുന്ന തുളസി കണക്കുള്ളത് അങ്ങനത്തേനെക്കുറിച്ചുള്ള വാക്കുകൾ, പിന്നെ ഇങ്ങനെ ഒരുപാട് വൊക്കാബുലറി പല ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്തുള്ളത് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞതൊക്കെ എല്ലാവരും നല്ലവണ്ണം ഒന്ന് സഹകരിക്കുക. നമ്മളെ ഒന്ന് എന്താണ് വിജയത്തിലോട്ട് ആനയിക്കാൻ നിങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷൻ ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഇനി നമ്മൾ വരുന്നതാണ്. ടിൽ ദെൻ ടാറ്റ, ടേക്ക് കെയർ.